മുക്കിലും മൂലയിലും കിടന്ന ഡ്രസ്സൊക്കെ എടുത്തിട്ടില്ല. പിന്നോ എത്ര വർഷം ഇതെടുത്തിട്ട് ഈ കൈൻ്റെ ഉള്ളിൽ കൂടെ കയറും. പിന്നെ ഒരാള് ഇത് ആ മുത്തെടുക്കാണ്. ആ ഡ്രസ്സിന്റെ ഫ്രണ്ടിൽ വെച്ച ബീഡ്സുകളില്ലേ അതിനെടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കയറിയിട്ടുണ്ട്. മതിയടി വേഗം പോവാ. എവിടേക്കാ പോകണമെന്നറിയോ? ഞങ്ങൾ ഫാമിലി ഒരു കല്യാണമുണ്ട്. അപ്പോൾ അവൾക്കൊരു ടോപ്പ് വേണത്രേ. അപ്പോൾ ഞങ്ങൾ നല്ല തുണിയെടുത്ത് അടിക്കാൻ തീരുമാനിച്ചിട്ട് നോക്കാൻ പോകണം. അവിടെ വളരെ വിലക്കുറവാണ്. ഞാൻ കാണിച്ചു കേട്ടോ കഴിച്ചു. ഞങ്ങൾ ഇതിന് മുമ്പ് ഒരിക്കൽ പോയിട്ട് ഞങ്ങൾ നെറ്റ് എടുത്തു. വില കേട്ടാൽ ഞങ്ങൾ ഞെട്ടിപ്പോവും. വില പറയണം. പിന്നെ പറയട്ടെ? വേണ്ടേ? കുശുമ്പേ ഇല്ല മിന്നുവിന്. ഇത് മക്കളിനെ നീ റൂമിലാക്കിട്ട് പോണ കാര്യമാണ് ആലോചിക്കാൻ വയ്യാത്തത്. ഒരുത്തന്നെ അവിടെ ഇരുന്ന് നോക്കണം, ഒരുത്തന്റെ ഇവിടെ കേറണം. ഇതുണ്ടോ? ഈ നെറ്റിന് ഏകദേശം എന്ത് വില വരുന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. നല്ല എംബ്രോയിഡറി ത്രെഡ് ഇതൊക്കെ ഉള്ളതാണ്. കണ്ടോ? ഇതൊരെണ്ണം എടുത്തു കാണിച്ചു തരാം കേട്ടോ. ഗായ്സ് എന്ന് പറയുന്നില്ല കേട്ടോ. ഇനി ഇതുണ്ടോ? ഇതെടുത്തു. ഇതെടുത്തു. എല്ലാം 2.5 മീറ്റർ വെച്ച് എടുത്തു. അപ്പൊ ടോപ്പ് അടിക്കാനായിട്ട് ഇതിന്റെ സാറ്റണും എടുത്തു കേട്ടോ. ഇതാണ് സാറ്റൺ. ഇത് കണ്ടോ? സാറ്റൺ വെച്ചപ്പോ നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം സ്ലിറ്റിനാണ് എടുത്തത്. അപ്പൊ ഇവിടെ പറയും ഫ്ലെയർ വേണമെന്ന്. അപ്പൊ തുണി ഇത് ഉണ്ടെങ്കിൽ അതെടുക്കും, അല്ലെങ്കിൽ ഇനി വേറെ എടുക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് ഈ നെറ്റ് വന്നിട്ട് നമ്മൾ നന്മാറയിലൊരു കടയുണ്ട്, വലിയ ഷോപ്പാണ്. അതിൽ വന്നിട്ട് 380 രൂപയാണ് ഈ നെറ്റ് വില. ഇത് ഞങ്ങൾക്ക് പരിചയമൊന്നും അങ്ങനെയൊന്നുമില്ല. ഒരു ഹോൾസെയിലാണ്. പിന്നെ അത് ഹോൾസെയിൽ ഞങ്ങൾ കുറേ പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോൾ നല്ല വിലക്കുറവുണ്ട്. പിന്നെ അപ്പം ഞങ്ങൾ ഇങ്ങനെ തുണി എടുക്കാൻ, ക്ലോത്ത് എടുക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാറുണ്ട്. അവിടെ ഈ സാധനം വന്നിട്ട് 380 രൂപ നമ്മുടെ ഇവിടെ ഒരു ഷോപ്പിൽ. അവിടെ വന്നിട്ട് വെറും 50 രൂപയുള്ളൂ ഒരു മീറ്റർ. മനസ്സിലായോ? അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് ഇനി 2 മീറ്റർ ഇതിനെല്ലാവരും ഓരോ മീറ്ററും കൂടെ കൂട്ടിയെടുക്കാൻ പോവാണ്. കാരണം ഫ്ലെയർ വെച്ചിട്ട് അടിക്കണം അത്ര. ആദ്യം സ്ലിറ്റ് മതി പറഞ്ഞാൽ പിന്നെ ഫ്ലെയർ വേണമെന്നായി. ലാസ്റ്റ് ഇനിയിപ്പോൾ ഇതിന് ഓരോ മീറ്റർ എടുക്കാൻ വേണ്ടി ഒരിക്കൽ കൂടെ പോകാൻ നിൽക്കുന്നത്. പോകാൻ പിന്നെയോ? കണ്ടോ ഗൈസ്? അപ്പോൾ ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാൻ അവിടെ പോയിട്ട് ഇനി കുറേ കണ്ടു കഴിഞ്ഞാൽ, വേറെ ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി എടുക്കണം എന്നിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ നല്ല ചുരിദാർ അടിക്കാൻ നന്നായിരിക്കും. നമ്മൾ മക്കളിലേക്ക് കൂടെ ആക്കിയിട്ട് വേഗം പോയിട്ട് വരാം. ഇവിടെ ഇരിക്കട്ടെ, വന്നിട്ട് എടുത്ത് വയ്ക്കാം. ഇതുണ്ടെന്ന് അതിൽ ആ മിഡി എടുക്കും. മിന്നു അതിനൊന്ന് വെട്ടിച്ചെറുതാക്കി തരാം. എത്ര നല്ല മിഡിയാണ് അറിയോ? ആ കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ച് ഞങ്ങൾ ഇവരെയൊക്കെ കൂട്ടിലാക്കിയിട്ട് പോവാണ്. വേഗം വരാട്ടെ മക്കളെ. ഞങ്ങൾ റെഡിയായി. അപ്പൊ വിഷമമാണ്. അവനെങ്ങനെ കൂട്ടിലാക്കും, എന്നിട്ട് ബെഡ്റൂമിൽ കൊണ്ട് വെക്കും. അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഭയങ്കര കഴിവേറിയാണ്, ഭയങ്കര കഴിവേറിയാണ്. ഒരു ഹമ്പ് ചാടിയുടെ ഒരു ബൈക്ക് സെന്ററിൽ അങ്ങോട്ട് നിർത്തി. ഹമ്പ് ചാടി നമ്മുടെ വണ്ടി നീങ്ങണ്ടേ? ഞാനാണെങ്കിൽ കൊണ്ട് കുത്തിയിട്ടുണ്ടാവും. മിന്നു ആയതുകൊണ്ട് പെട്ടെന്ന്. ഞാനാണെങ്കിൽ തലേന്ന് അതിന് വണ്ടി വിട്ടു. ഞാനാണെങ്കിൽ കൊണ്ട് ഉമ്മർമാമാന്റെ വണ്ടി കൊണ്ട് കുത്തി ഓർമ്മയുടെ. അവൻ എന്നെ വഴി ആക്കി തരാൻ വേണ്ടി വന്നാണ്. എന്താ പറയാ, ഞാൻ ആദ്യമായിട്ട് വണ്ടി ഓടിക്കാണ്. അപ്പൊ അവൻ എന്ത് ചെയ്തെന്നറിയാം, വിത്തിന് ശരിനെ അങ്ങോട്ട് കൊണ്ട് ആക്കി തരാൻ വന്നിട്ട് അവൻ അടുത്തെത്തിയിട്ട് അവൻ ബ്രേക്ക് പിടിച്ചപ്പോ ഞാൻ ബാക്കിൽ അവന്റെ വണ്ടി കൊണ്ട് കുത്തി. ആൾക്കാരൊക്കെ അയ്യോ പറഞ്ഞിട്ട് എന്ത് പറയാൻ വന്നു, ചീത്ത പറയാൻ വന്നു. അപ്പൊ എന്റെ വീട്ടിൽ തന്നെ കാര്യമൊക്കെ ഉണ്ടാവും. ഒരേ വീട്ടുകാരാണ് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായി. ഞാൻ അതിപ്പോ മറക്കുകയില്ല. ഓടിച്ചു പഠിക്കുന്ന സമയത്തേ കടക്കാൻ പറ്റണ്ടേ? എന്തുട്ട കാണിക്കണത് പണി? ബോധം പറഞ്ഞ സാധനമില്ല. കടക്കാൻ പറഞ്ഞിട്ട് കടക്കാൻ പോകുമ്പോഴേക്കും അത് ഒതുക്കാൻ പോയതാണ്. എന്തായാലും കൊള്ളാം. ഒരിക്കൽ വന്നിട്ട് തിരിച്ചു പോകുന്നു. സ്പീഡില്ലാണ്ട് പറ്റണില്ല. അപ്പൊ തൃശ്ശൂർ പോയി വന്നതിന് ശേഷം എനിക്ക് അന്തരം കൂടിയോ. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങള്
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വേറൊരു കട ഉദ്ദേശിച്ചിട്ടാണ് പോയത്. നെറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ചുരിദാറൊക്കെ അടിക്കാൻ, ടോപ്പൊക്കെ അടിക്കാൻ, തുണി ഹോൾസെയിൽ. ആ കട പോയി നോക്കിയപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചതൊന്നുമില്ല, കിട്ടിയില്ല. ഞങ്ങൾക്ക് കുറെ ബാലൻസ് ഉണ്ടായിരുന്നു, എടുത്തതിന്റെ അതിന്റെ പോരാത്ത തുണിയും കൂടെ എടുക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഞങ്ങൾ നേരെ എവിടേക്ക് പോവാ? മിന്നു, പാലക്കാട്. നേരെ അവിടുന്ന് പാലക്കാട്ടേക്ക് വിട്ടു. അവിടുന്ന് എത്ര കിലോമീറ്റർ? 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ്. 37 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞങ്ങള് പാലക്കാട്ടേക്ക് പോവാണ്. പോയിട്ട് അവിടെ നമ്മള് MKയിൽ പോണോ കല്യാണിൽ പോണോ? മിന്നു, MKയിൽ പോയാ പോരെ. ഇന്നാള് കല്യാണിൽ പോയി നമ്മൾ നോക്കിയതല്ലേ, കല്യാണില്. MKയിൽ പോയാലോ? അപ്പൊ നമ്മൾ MKയിൽ പോയതിനു ശേഷം അവിടെ ഒരുപാട് നമ്മൾ MKയിൽ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് ഇല്ലേ നേരത്തെ. അപ്പൊ MKയിൽ നമ്മള് പോയതിനു ശേഷം കാണിക്കാട്ടോ ഗൈസ്. യാക്കര പാലം കാണിക്കണം വിചാരിച്ചിട്ട് മറന്നു. തിരിച്ചു വരുമ്പോ കാണിക്കാം. മീൻ കട യാക്കര. ഫ്രഷ് മീനും ചോറും. പക്ഷെ ആധാരം പണയം വെക്കണം ചോറിനോ. 4 ആൾ ചോറിനാവുന്ന വീടിന്റെ ആധാരം പണയം വെക്കേണ്ടി വരും. 3000 രൂപയ്ക്കാവും. 4 ആൾ ചോറിനാവുന്ന 3000. മീൻ എടുക്കണേലാണ് വില. ഈ മീനൊക്കെ സ്വർണ്ണം കൊണ്ട് ഉണ്ടാക്കാണോ തോന്നുന്നു. നമ്മളിങ്ങനെ വെച്ച് കഴിച്ചിട്ടേ കടയിലൊക്കെ പോയി കഴിക്കുമ്പോ നമുക്ക് മുതലാവുള്ള അവർ തരുന്ന ക്വാണ്ടിറ്റി. ട്രെയിന് കടന്നു പോയതാണ്, അതുകൊണ്ടാണ് ഇത്ര ബ്ലോക്ക് ആയത് ഇവിടെ. പോട്ടെ. ഇതാണ് പാലക്കാട് കൊട്ടാരപ്പാടി വരുന്ന സ്ഥലം. നേരത്തേക്ക് പോകുമ്പോ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പൊ നടക്കണ്ടേ തോന്നുന്നില്ല, വെയിലല്ലേ. പാലക്കാട് ഓവർ ചൂടാണ്. ആരും പുറത്തേക്ക് ഇറങ്ങുന്നത് ഞങ്ങളെ പോലെ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കും. മരങ്ങളൊക്കെ എന്ത് ഭംഗിയാ കാണാൻ. ഇത് രണ്ടും ട്വിൻസ് ആണോ മരങ്ങളാ? കാറുകൾ ഒരേ പോലുണ്ട് അല്ലേ? അല്ല, രണ്ടും വേറെ വേറെയാണ് കാറ്. എവിടേക്കാണ് നമ്മള്? ഈ കാറിന്റെ ബാക്കിൽ പോകും. പോട്ടെ. ഗിയർ മാറ്റണ്ടേ? ഗിയർ മാറ്റാണ്ട് പോവാൻ. ക്രിസ്ത്യൻ പള്ളി പറഞ്ഞൊരു 1.5 പള്ളിയാണ് അല്ലെ. എല്ലാവിടെയും ക്യാഷിന്റെ പവറാണ് ക്രിസ്ത്യൻസ്. അമേരിക്കൻ പണം എങ്ങനെ പോകും അല്ലേ? കോൺഫിഡന്റ് സമ്മതിച്ചിരിക്കണോ? കഴിവേറി ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ആ വണ്ടിന്റെ ബാക്കിൽ തന്നെ പൊക്കോട്ടോ. ഓട്ടോക്കാരൻ ഒന്നും മിണ്ടാതിരുന്നോട്ടോ ചങ്ങാതി. മിണ്ടാണ്ടിരുന്നോ? മിന്നു ഇവിടെ കിടന്ന് ഇവള് വണ്ടി നിർത്തിയിട്ട് കരയോ? ഉരുണ്ട് കരയും. പിന്നെ ബോള് പിള്ളേരെന്തെങ്കിലും വേണം പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കാതിരുന്ന പിള്ളേര് കണ്ട് ഉരുണ്ട് കരയും. നിലത്ത് കിടന്ന് കരയും പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നാണ്. പിന്നെ ഞാൻ എപ്പ പോകുമ്പോഴും ഈ കുണ്ടറ ജോയി വേണം അവൾക്ക്. എനിക്കാണെങ്കിൽ കണ്ടുവിടാം. 35 രൂപ കൊടുക്കുകയാണെങ്കിൽ 3 രൂപന്റെ മിഠായി കൂടി ഇല്ല. അതിലെന്താ ഉള്ളത്? 1 രൂപന്റെ മിഠായി ഉണ്ടോ? പിന്നെ എന്തിട്ടായി? നേരെ തന്നെ ആ കാറിന് പിന്നാലെ വെക്കാം. കാറ് വേറെ എവിടേക്കെങ്കിലും പോയി ഞാൻ ലാസ്റ്റ് അങ്ങോട്ട് പോകും. ഇല്ല അപ്പൊ ഞാൻ പറയും നമ്മളെന്താ ഇവിടെ പിന്നെ കിണ്ടർ ജോയി. എനിക്ക് ആ കുണ്ടറ ജോയി പറയുന്നത് എനിക്ക് എന്റെ അമ്മേ ഞാൻ പൈസ മുടക്കണേ അതിന്റെ മുതല് വേണം. എനിക്ക് അല്ലാണ്ട് പറ്റില്ല. ചങ്ങാതി നിൽക്ക അവിടെ, കാറ് പോട്ടെ. അമ്മയ്ക്ക് ഇഷ്ടം ടെംപ്ടേഷനില്ലേ? എനിക്ക് അതിന്റെ ക്വാണ്ടിറ്റി വേണ്ടേ നമ്മൾ കൊടുക്കുന്ന പൈസ. ഞാൻ പറയാം, നമ്മള് കഴിക്കുന്ന ടെംപ്ടേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു നേരത്തെ. ഇപ്പോഴും ഉണ്ട് തോന്നുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ? അപ്പൊ ഇവള് കിടന്നിട്ട് അമ്മ അത് വേണം. അപ്പൊ ഞാൻ പറയാം അതിന്റെ ഉള്ളിൽ പുഴുക്കളുണ്ട് പറയും. എന്താണെന്നറിയോ? നാളെ ദിവസം വാങ്ങിച്ചിട്ട് അത് പൊട്ടിച്ച് നോക്കണം. മിന്നു അല്ല അങ്ങനെ പുഴു മാത്രമേ പറഞ്ഞാൽ പിന്നെ അവൾ അവിടെ സൈലന്റ് ആവും. കാരണം അവൾക്ക് അത്ര അറപ്പ് വേറൊന്നും ഇല്ല. അറപ്പും പേടിയാണ് അവൾക്ക്. അങ്ങനെ പോടി ആ കാറ് പോയി. ബാക്കിൽ തന്നെ പോണല്ലോ അല്ലേ? അതാണ് ടൗൺ സ്റ്റാൻഡ് എത്തി. പാലക്കാട് ടൗൺ സ്റ്റാൻഡ്. ലാസ്റ്റ് അവര് വീട്ടിൽ കയറ്റി. അപ്പൊ എന്തിനു വന്നാണ് ചോദിച്ചു. ഒന്നുമില്ല, അമ്മ ഇങ്ങോട്ട് വരാൻ പോകുന്നു. വിട്ടോ അവിടെ എത്തുമ്പോ റൈറ്റ്. അവിടെ നിന്ന് എത്തുമ്പോ അടുത്ത് എവിടെ എത്തുമ്പോ റൈറ്റ് കാണിച്ചുതരാം ഗൈസ്. ഞങ്ങളിന്ന് MKയിലാണ് പോകാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഒരു ഫംഗ്ഷൻ വെയർ എടുക്കാനാണ്, പാർട്ടി വെയർ എടുക്കാൻ വേണ്ടിട്ടാണ് പോണത്. അതേ കണ്ടോ ഈ ഫുഡ് പാർക്കില്ലേ? അതാ ഇപ്പൊ ഇന്ന് വരുന്നുണ്ടാ ബൈക്കില്
ഒരു പെണ്ണും ചെക്കനും വരുന്നുണ്ടോ? ആ അവിടേക്ക് തിരിച്ചോ. ഇവിടെ ഇതല്ലേ MK? നിക്ക് അപ്പുറത്താണ്. ആ അതന്നെ ആ അതന്നെ. ആ ഞാൻ പറഞ്ഞത് ശരി തന്നെ അല്ലേ, ഫുഡ് പാർക്ക്. ഞാൻ ഇവിടെ പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കിയാണ്. ഓക്കെ നമ്മൾ MKയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. MKന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കാർ പാർക്കിങ്ങിൽ അവിടെ കൊണ്ടുപോകണം. കാർ പാർക്കിംഗ് അപ്പുറത്താണ്. പിന്നെ ഇത് ബോട്ടിക്ക്. എന്താണ് ബ്യൂട്ടീക്കാ? എന്താണ് MK? ഇതിന് ബോട്ടിക്കുന്നാണ് പറയാ, ബ്യൂട്ടിക്കുന്നാണ് പറയാ. കണ്ടോ അമ്മേ, പാർക്കിങ്ങിൽ വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നടന്നു പോണം ഇവിടുന്ന്. ഡ്രൈവർ നോക്ക് പോരെ. ബോട്ടിക്ക് വന്നു. മിന്നിനെ എടുക്കുന്നത്ര ഇഷ്ടപ്പെട്ടാ? നന്നായിട്ടുണ്ട്. MK ബ്യൂട്ടിക്കാണ്. എനിക്ക് ഭയങ്കര ഹാപ്പി. അത്ര 3 കടയിൽ പോയിട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് പറയാ. ഇഷ്ടായി. ബാത്റൂം ആണത്. ഇങ്ങോട്ട് കാട്ട്. മതിയാ? അത് കാണിക്ക്. അത് കൈ മാറ്റി. മൊത്തം കൺഫ്യൂഷൻ ആകും വന്നു കഴിഞ്ഞാൽ. എടുത്തോ. ആറന്മുള കണ്ണാടിന്റെ ഡ്യൂബ്ലി. ഇതാണ് മാച്ച്. പക്ഷെ ഭയങ്കര വിലന്റെ അല്ല, വലിപ്പവും. എല്ലാ കളർ ഷോളും ഉണ്ട്. ആ ഒറിജിനൽ ആട്ടിന്റെ തോലിയാണ്. ഒറിജിനൽ ആട്ടിന്റെ തോലും കൊമ്പും എല്ലാം എടുത്തിട്ട്
അയ്യോ അത് തനിയെ വീണു കേട്ടോ. ആ വീണതാണിപ്പോ. ഇനി കാർ എടുത്തിട്ട് വരാൻ പോയിരിക്കും. വാ അപ്പോൾ കുറേ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചു. ഇതേ ഇവിടെയാണ് പോയത്. ഉണ്ടോ പോവാ വെള്ളം പോയാ കാലെടുക്കട്ടെ. എങ്ങനെയുണ്ടായിരുന്നു മിന്നു? ഇഷ്ടായോ? അടിപൊളിയായിട്ട്. നമുക്ക് എന്തൊക്കെ എടുക്കണമെന്നുണ്ടോ റെഡിമെയ്ഡ് എടുക്കുന്നതിനേക്കാളും നല്ലത് റെഡിമെയ്ഡ് നഷ്ടക്കച്ചവടമാണ്. നമുക്ക് തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക. അതാണ് ഇതിലൂടെ പോണേ. ഇതിലൂടെ അല്ലേ? വേണ്ട വേണ്ട അതോടെ ഇരിക്കട്ടെ. ഒരു തണുപ്പ് കിട്ടും. ഞങ്ങൾ തിരിച്ചു. ഓ നന്നായിട്ട്. എനിക്കൊന്നും എടുത്തില്ല കേട്ടോ, കാരണം എനിക്ക് ഇഷ്ടം പോലെ എടുത്തതുണ്ട്. അങ്ങനെയല്ല, സാരികള് സാരി എടുത്തോണ്ട് കിടക്കുക. പക്ഷെ എല്ലാരും കണ്ടതാണ് എനിക്കുള്ളതൊക്കെ. അപ്പൊ ഞങ്ങൾ തിരിച്ചു. എന്തേലും ഫുഡ് കഴിക്കണമല്ലോ. പിന്നെ നമുക്കില്ലേ ഇവിടെ കയറാം. ലിപ്സ്റ്റിക് 400 രൂപ അല്ലേ? 6 ഷെയ്ഡിന്. ഇതിൽ കൂടെ പോവാം. ഈ സൈഡിൽ കൂടെ വണ്ടിയൊക്കെ നോക്കിട്ട് പോവാം. വില കൂടിയ വണ്ടികളാണ്. വില കൂടിയ വണ്ടികളാണ്. നീ കൊണ്ട് കുത്തി അവർക്കത് നഷ്ടം. അതുകൊണ്ടാണ് അവർക്ക് അതുകൊണ്ട് ബോധം ഉണ്ടാവും. നമുക്ക് ഈ ഭോജനശാല എവിടെ നോക്കണ്ടേ? ഇതേ ഭോജനശാല എഴുതി വെച്ചിരിക്കുന്നു. നമ്മളെ പോലെ ലോക്കൽ കട ഏതെങ്കിലും മതി. നമ്മളെ പോലെ നമുക്ക് ഇവിടെ നമ്മള് സ്റ്റാർട്ടർ ഒക്കെ കഴിക്കില്ലേ? എന്താ പേര്? അവിടെ അല്ലേ? അത് അറിയോ നിങ്ങക്ക്? കൊറേ പോണേ. ബസാർ അടച്ചിരിക്കണോ? എന്ത് സംഭവം അറിയില്ല. ആ ഹോട്ടൽ ഏതാണ് റൂട്ട്? നമ്മള് മറ്റേ ഇവിടെ പോലെ സ്റ്റേഡിയം സ്റ്റാൻഡില്ലേ? സ്റ്റേഡിയം പാലക്കാട് ഹോട്ടലുകളുടെ ലിസ്റ്റ് നിനക്ക് വേണ്ട. സ്റ്റേഡിയം സ്റ്റാൻഡില്ലേ? അവിടേക്ക് പോവാ. അയ്യോ എനിക്കൊരു പേര് വായിട്ട് തുമ്പത്ത് കിടക്കുന്നുണ്ട്, മറന്നു. നമ്മള് നേരെ പോവാ. മിന്നു ഒരു ഹൈവേന്റെ സൈഡിലായിട്ട് പോയിട്ട് സ്റ്റേഡിയം ഇല്ലേ? സ്റ്റേഡിയത്തിന്റെ അവിടെ നിന്ന് നമ്മള് നെന്മാർ റോഡിലേക്ക് കയറില്ലേ? അതിന് ഒരു അല്പം അങ്ങോട്ട് കടന്ന ഉടനെ ആ ഹോട്ടലുണ്ട്. ഹോട്ടല് വേണേ? അതന്നെ ഹോട്ടൽ തന്നെ. വെജ് എന്തെങ്കിലും കഴിച്ചാൽ മതി. സ്ട്രൈറ്റ് ഇവർക്ക് വളയാണ്ട് പോകാൻ പറ്റില്ല. യൂ ടേൺ എടുക്കണ്ടേ? ഞാനിവിടെ വെച്ച് തന്നെ പോലീസ് പിടിച്ച് യൂ ടേൺ എടുക്കാണ്ട് യൂ ടേൺ തെറ്റിച്ച് പറഞ്ഞിട്ട്. എനിക്ക് യൂ ടേൺ എന്താണെന്ന് അറിയണ്ട. അപ്പൊ ഇവിടെ തിരിക്കാൻ പറ്റില്ല പെണ്ണേ. അങ്ങോട്ട് പോവാം. അതാ കണ്ട ഓട്ടോക്കാര് തിരിയണത്. ഇൻഡിക്കേറ്റർ ഇട്ട് അതാണ് യൂ ടേൺ. കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് അതാ കണ്ട. ഇവിടെയൊക്കെ തിരിഞ്ഞ ആക്സിഡന്റ് ഉണ്ടായിട്ടൊക്കെ യൂ ടേൺ ഇവിടുന്ന് മാറ്റി വെച്ചു. നോക്കോട്ടാ. മറ്റേയാള് വരുന്ന പോലെ അതൊക്കെ നമ്മളെ വഴിയൊക്കെ കാണിച്ചിരുന്നത്. ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എവിടെ അറിയോ? മെഡിക്കൽ ടെസ്റ്റ് എടുക്കാൻ ഇവിടെയാണ് വരുന്നത്. സിമ്മി അതിന്റെ പേരേ മറന്നപ്പോ. സൂപ്പർ ഫാസ്റ്റ് ബസ് പോട്ടെ കേട്ടാ. അവർക്ക് 5 മിനിറ്റിന് ഓരോ സ്ഥലം പോകണതാണ്. നമ്മളെ പോലെ അല്ല. ഒരു 5 മിനിറ്റിൽ ഓരോ സ്ഥലങ്ങൾ പാസ് ചെയ്യണം. പിന്നെ പാവങ്ങൾ ഇത് മരണപ്പാച്ചിലാണ് പ്രൈവറ്റ് ബസ്സുകാര്. ഇനി റൈറ്റ് അല്ല, ലെഫ്റ്റ്. സോറി, റൈറ്റ് തിരിഞ്ഞ് ആ വണ്ടി കൊണ്ട് കുത്തും. ബോധമില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് ബോധമില്ല. അത് പറഞ്ഞത് എനിക്ക് ബോധമില്ലേ? ഈ പോയി ഈ ബസ് പോട്ടെ. ഡ്രസ് പോട്ടടി. അച്ചക്കനപ്പോഴേക്കും തടുത്തു. ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വന്നാണ്. ഏതാ ഹോട്ടൽ? പിന്നെ മലബാർ ചിമ്മിനിയാ അടുത്ത്. ചിമ്മിനി ഹോട്ടലിൽ വന്നിരിക്കുകയാണ് നമ്മള് ബിരിയാണി ഇന്നലെ കഴിച്ചുകൊണ്ട് നമ്മള് ഫോർ ചേഞ്ച് ഇന്ന് ഗീ റൈസ് ആക്കി. ഡയറ്റ് അല്ലേ, അപ്പൊ ഞാൻ ഗീ റൈസ് ആക്കിട്ടോ ഗൈസ്. എന്താ സംഭവം? വേറെ ഒന്നുമില്ല അവിടെ. പിന്നെ പൊറോട്ട നമ്മൾ കഴിച്ചു ഇതായി. പിന്നെ ബിരിയാണി ഇന്നലെ കഴിച്ച് മടുത്ത്, അപ്പൊ ഗീ റൈസ് കഴിക്കാതെ വിചാരിച്ചു. ഓക്കെ, അപ്പൊ എല്ലാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ. നേരെ ഫുൾ എടുക്കാൻ പറ്റില്ല അല്ലേ? അവിടെ അങ്ങനെ നിറയെ ആൾക്കാർ. ഇതിനൊക്കെ മുസ്ലിങ്ങളാണ്. ചിക്കൻ കറി ഗീ റൈസ് അല്ലേ? നല്ല മണമുണ്ട് അല്ലേ? സാധാരണ ഇത്ര മണം ഉണ്ടാവില്ല.
കല്യാണം പറ്റി വെച്ച മണം അല്ലേ? നന്നായിട്ടുണ്ട്. എനിക്കറിയില്ല പോവാൻ. ഇവിടെ പൂച്ചെടികൾ ഇനി എങ്ങനെയാണ്? ആ ഞാൻ പൂച്ചെടികൾ നോക്കി അങ്ങട് ഇത് അമ്മ എത്ര പ്രാവശ്യം വന്നാലും അറിയില്ല പണ്ടാത്തി. ഞാൻ ചെടികൾ പൂച്ചെടികൾ കണ്ടു നോക്കണോ ആള്. അവര് നീ വണ്ടി കൊണ്ടുപോണത് അവര് സിഗ്നലിൽ അവിടെ നിന്നത് അങ്ങോട്ട് പോണത്. നീ ഇവിടേക്ക് സിഗ്നലിന്റെ ആവശ്യമില്ലല്ലോ. അമ്മേ എന്തിനിപ്പോ വണ്ടി നിർത്തി തല കെട്ടാനാ? ചൂടില്ലേ? കോട്ടന്റെ ഇവിടെ നിറയെ പൂച്ചെടികൾ നിൽക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ സൈഡിൽ കൂടെ വന്നതാ കേട്ടോ ഗൈസ്. കോട്ടയ്ക്ക് പോയില്ല. കോട്ടയ്ക്ക് പോകാൻ പറ്റിയ മൂടല്ല. സ്റ്റാമിന ഇല്ല. അതിനുള്ള സ്റ്റാമിന ഇല്ല. ഈ സമയത്ത് പോയാ ഈരണ്ടെണ്ണം കൊടയും മറച്ചു പിടിച്ച് മറയൊന്നുമില്ല. അതൊക്കെ പണ്ട് എന്താ മാറണേ ഇല്ല. മറ്റേ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് ഇതിൽ കൂടെയാ ഇവിടെ നിൽക്കടി. നിക്ക് പതുക്കെ ഒരു ഓട്ടോക്കാരൻ പോണ്ട്. ആ ശരി കുഴപ്പമില്ല. ബസ് പോട്ടെ. എന്റെ പടച്ചോനെ പൊടി വിട്ട പോട്ടെ. ഞാൻ ചോദിക്കരുത്. പോട്ടെ ചേട്ടാ. ഉറങ്ങിപ്പോയാ പണ്ടാർത്തി. അവന്റെ റോഡിൽ കൂടെ ഇറങ്ങിപ്പോളൂ. ഹോളടിച്ചപ്പോ വരും ഞാൻ ചാട്ടാ. ആ തലയും താത്തി നട റോഡിൽ കൂടെ നടക്കുന്നത് വെറുതെയാണ്. മറ്റേ എന്താണ് ഇറച്ചിയിൽ മണ്ണാവണത്. ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ? ശ്രദ്ധിച്ചു പോ. അതിന്റെ ഉള്ളിൽ കൊണ്ട് നിർത്തണം. ജീവിതത്തില് ട്രെയിൻ ഞാൻ അടുത്ത് വെച്ച് കണ്ടിട്ടില്ല, അതുപോലെ കേറിയിട്ടില്ല. ഇങ്ങനെ പാസ് ചെയ്യാൻ കണ്ടിട്ടുണ്ട്. ഗൈസ് ഒരാഗ്രഹമുണ്ട് ട്രെയിനിലൊന്ന് കേറണം മരിക്കുന്നതിന് മുമ്പ്. പിന്നെ ഒന്നുമില്ല, നിർബന്ധമൊന്നുമില്ല ആഗ്രഹത്തിന്. എന്താ ട്രെയിനും ബസ്സായിട്ട് ഇപ്പൊ എന്താ മാറ്റം തോന്നുന്നു. അയ്യോ അതും ഒരു ഇതാണല്ലേ. ആൾക്കാരൊക്കെ ട്രെയിനിൽ ഇരുന്നവരുണ്ടാവൂലേ, ഇഷ്ടം പോലെ. ഇരിക്കാത്തവര് അപൂർവം ഉണ്ടാവുള്ളൂ. നമ്മളെന്നെ ഇരിക്കാത്തുള്ളൂ. ട്രെയിനിൽ കുലുങ്ങിട്ട് എങ്ങനെ ഇരിക്കുന്ന ഞാൻ ആലോചിക്കണം. യാക്കരപ്പാലം ട്രെയിൻ പോകുന്ന പാലം അത് കേട്ടോ. ഇത് ബസ് റൂട്ട്. അതാണ് ട്രെയിൻ. അല്ല അതാണ് അത് അവിടെ കാണും. എവിടെ? അപ്പുറത്തോട്ട് കാണും. തേങ്ങുറിച്ചി വഴി വരുമ്പോ കാണും. ഉണ്ടാതിരുന്നാ പൊട്ടിപ്പെണ്. എത്ര പാലക്കാട്ടിൽ ജീവിച്ചാലും പാലക്കാട്ടിൽ ഒന്നും അറിയില്ല. പറഞ്ഞു 3 അല്ലേ? 8 എത്ര കിട്ടിയാലും മനുഷ്യന് ദാരിദ്ര്യം. 300 രൂപ ചേച്ചി 8 കൊടുക്കാം. ഇവിടെ 15 രൂപ. തൃശ്ശൂര് 20. പപ്പായ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ അവിടെ ഉണ്ടല്ലോ അല്ലേ? ആദ്യം വാങ്ങിക്കണം. ടെസ്റ്റ് ചെയ്യണം. ഒരു ½ CB ടെസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ വാങ്ങിക്കണം. അതെ ഇല്ലാണ്ട് ഞങ്ങളങ്ങനെ ഡയറക്റ്റ് പോയാ പോരെ? അല്ലെങ്കിൽ നമുക്ക് ഹൈവേ പിന്നെ എന്താ എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്താം. പതുക്കെ എത്തിയാ മതി. ഓവർ സ്പീഡ് അപകടമാണ്. നിങ്ങൾ വരണ്ട. ഇത് എന്താ കൂട് കാണിച്ചു വെച്ചിരിക്കണേ? എന്തെത്ര ദേഷ്യം! എന്തെത്ര ദേഷ്യം നോക്കടി. എന്നെ അങ്ങനെ കൊല്ലാൻ വരുമ്പോൾ വരുന്നോ സാധനം? ബാമന്റെ മാമ്പാ അച്ചക്കന എനിക്ക് വേണ്ടപ്പാ. ബാ മുത്തുമണി നിന്റെ തല മിയോ പൂച്ചാന്ന് അവന്റെ മകൻ. എന്താണ്ടി എന്താ അതിനൊരു ഇത് വായി വെച്ചിരിക്കണിപ്പോ? കുട്ടി ചോറുണ്ടാ?
അമ്മന്റെ മകനെവിടെ? റോക്കി എന്ത് കഴിച്ച്? റോക്കി പഴം കഴിച്ചാ? ഞങ്ങളൊരു കടയിൽ പോയിട്ട് ഒന്നും അവിടെ ഞങ്ങൾ പറഞ്ഞ കടയിൽ പോണു, ആ സാധനം കഴിഞ്ഞിരിക്കും, നെറ്റ് കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങള് നേരെ പാലക്കാട് MK ബ്യൂട്ടിക്കിൽ പോയി. ഇനി ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ടുണ്ട്, അത് സ്റ്റിച്ച് ചെയ്യണം. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ. എവിടെയാടി? പാടി. നീ എന്തിനാ ദേഷ്യം വന്ന്? അമ്മ എന്ത് ചെയ്ത്? എന്തിനു കൊത്താൻ വന്നപ്പോഴേ? അമ്മ പാവം. ഓ മകനല്ലേടി, എന്തിനാണ്ടി ദേഷ്യം വന്ന്? എന്തിനാണ്ടി ദേഷ്യം വന്ന്? ഇപ്പൊ കിട്ടിയ കൊത്തും പറഞ്ഞ് നിൽക്കണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താണ്ടാ? ചെത്തുമണി ഓ കടിച്ചു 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 കൈ കടിച്ചു. കലിപ്പനാണ് കലിപ്പൻ. ഓ എന്റെ മിന്നു, എന്തേന് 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 എന്തേ? ഓ ഓ ഓ എവിടെ? വാടി, വിളിക്ക്. ഓടി വാടി, ഓടി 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 വാ, കുട്ടിനെ എടുക്കത്തിരി. അമ്മ എടുക്കട്ടെ? മിന്നു മതി. മിന്നു മിന്നു ഇവിടെ വരുവോടാ? ഇപ്പൊ വരും, ഇപ്പൊ വരൂടാ. പാടി പെണ്ണേ. മിന്നു എവിടെ ചോദിക്കും എൻ്റെ അടുത്ത്. അമ്മേ എവിടെയാടി? കൊച്ചുണ്ടാപ്പി, കൊച്ചുണ്ടാപ്പി ഇവിടെ വാ. അവിടെ നിക്കണം, അനങ്ങോട്ട് നിക്കണം. മിന്നു ഓ എന്തേണ്ടി എന്തേണ്ടി? പറ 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 പറ. വാടി. ഇതാടാ, അതൊന്നിപ്പോ കാണിക്കല്ലേ. വേണ്ട വേണ്ട, ഇപ്പൊ കാണിക്കണില്ല കേട്ടോ ഗൈസ്. സർപ്രൈസ് ആണ്. ഞാൻ ഫംഗ്ഷന് പോകുന്നുണ്ട്, അപ്പൊ ഇടുമ്പോ കാണിക്കാവേ. സർപ്രൈസ് ആണ്, പിന്നെ കാണിക്കാല്ലേ. അപ്പൊ നമുക്ക് ഇതെല്ലാം കൂടെ എടുത്തു വെച്ചിട്ട് എടുത്തു വെക്കുക. ഇതെല്ലാം നമ്മള് കളറോടെ നോക്കിയത്. ഇതൊക്കെ സ്ലീറ്റ് പോലെ അടിച്ചാൽ മതി. ഇതിനാണ് സാറ്റേൺ വാങ്ങിക്കാൻ മറന്നു അല്ലേ? നല്ലപോലെ മെഷീനിലേക്ക് അടിച്ചിട്ട്. കുഞ്ഞാവേ എന്താണ്? ഇപ്പൊ കുഴപ്പമില്ല. അന്ന് പോകുമ്പോ ഒരു മീറ്റർ കൊണ്ട് 50 രൂപയ്ക്ക് തന്ന ആൾക്കാര് ഇപ്പൊ ഡിമാൻഡ് കഴിച്ചിരിക്കണ. അത് താഴെ റൂം കിട്ടിയപ്പോ അതിന്റെ വാടകയ്ക്ക് ശരിയാവണ്ടേ. പറയണ്ടമ്മ, പറയണ്ട. ഓ വന്നൂട്ടാ. പിന്നു വാ വേണ്ടി പുറത്തേക്ക് കാണിക്കുന്നു നോക്കി. പോണേടി പിന്നെ ഹലോ ഹലോ ഓക്കെ. എങ്ങനെ ഒരു അലർജി വന്നാണ് നോക്ക്. ഇത്തിരി ശരിയായി ശരിയായി. അപ്പൊ ഓക്കെ ഗായ്സ്, നമ്മള് ഷോപ്പിൽ കഴിഞ്ഞു. നമ്മളൊരു ബൊട്ടീക്കിൽ പോയിട്ട് എടുത്തൊരു ഇത്തിരി അങ്ങോട്ട് നിൽക്കും.
കുറച്ച് ഇട്ടിട്ടുണ്ടായില്ലേ? ആ, ഒരു ബുട്ടീക്കിൽ പോയിട്ട് നമ്മൾ എടുത്താണ് കേട്ടോ അത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറയുന്നില്ല, ഞാന് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ നന്നായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. ഒരു അനാർക്കലി അംബർല പോലെ അടിക്കാനാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടില്ല. അതായത് കടയിൽ പോയപ്പോ ഇതുപോലത്തെ അല്ല, പ്ലെയിൻ ആണ്. അതിൽ കുറെ എന്തൊക്കെയോ സീക്വൻസ് വെച്ചിട്ട് ഒരു തരം ലോക്കൽ ടച്ച്. അപ്പൊ പിന്നെ അത് എടുത്തില്ല. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ കാണാം. അത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഫംഗ്ഷന് പോകുമ്പോ കാണിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കമന്റ് ഷെയർ ചെയ്യാം. ബ്യൂട്ടിക്കിന്റെ മറ്റേ ഞാൻ കാണിച്ച ബോഡി ഇഷ്ടം പോലെ ഉണ്ട്. എന്ത് വേണമെങ്കിലും ആ ഒരു കുറയ്ക്കുന്നുണ്ട്. അതെ, MK ബുട്ടീക്കാണത് എല്ലാം. ഐ മീൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ. നമ്മള് ഡ്രസ്സിന് എടുക്കുന്ന ഡെക്കറേഷൻ ആയാലും ഈ കുഞ്ചലം പോലുള്ള ഐറ്റംസ് ആയാലും എല്ലാം, ലേസ് ആയാലും ഇയറിങ്സ്, മേക്കപ്പ് ഐറ്റംസ്, പിന്നെന്താണ് ഫുഡ് വെയർ അടക്കമുണ്ട്. അതെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ പാലക്കാട് പോവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. എനിക്ക് ഫുള്ള് കാണിക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു, ഭയങ്കര തിരക്കും നിറയൊക്കെ നിക്കുക. അപ്പൊ അതിന്റെ പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോ അവരെങ്ങാനും പെടണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തില്ല. അപ്പൊ ഇത്രയൊക്കെ തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ. Yes, thank you so much for watching and yeah, stay tuned for the next video. ബിരിയാണിന്റെ 10 മിനിറ്റുള്ള അത് നാളെ ഇടാട്ടോ ഗൈസ്. ഇടാ പറഞ്ഞാണ്. അപ്പൊ നാളെ എന്തായാലും എഡിറ്റ് ചെയ്തിട്ട് നാളെ ഇടുന്നതായിരിക്കും. Okay, bye. Thank you. So don't forget to subscribe our channel, okay? Bye. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.